വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള റംസാൻ്റെ വ്ളോഗുമായിട്ടാട്ടോ. അപ്പോൾ ഇത് 5ാമത്തെ നോമ്പിൻ്റെ വീഡിയോ ആട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കോ. അതിൻ്റെ മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്കും കൂടി തന്നെ. അപ്പോൾ ഇതൊരു 4 മണിയാകുമ്പം നമ്മൾ എന്താക്കും അത്താഴത്തിന് എണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പല്ലൊക്കെ തേച്ച് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇത് ഇന്നലത്തെ കടുമ്പും പിന്നെ മീൻ പൊരിച്ചത് മീൻ കറിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ കറി അത്ര ടേസ്റ്റ് അല്ലല്ലോ കടുമ്പിനോട്. ഞാൻ മീൻ കറി എടുത്തിട്ടുണ്ട്. കട്ടൻ ചായയും കടുമ്പും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബാങ്ക് കൊടുത്തിട്ടായിട്ടുണ്ട്. ഇപ്പം നിസ്കരിക്കുകയാണ്. നിസ്കരിച്ചിട്ടായിട്ട് കുറച്ച് സമയം ഖുറാനൊക്കെ ഓതി കുറച്ച് സമയം ഫോണോടൊക്കെ കളിച്ചിട്ട് കുറച്ച് സമയം ഉറങ്ങും കേട്ടോ. കുറച്ച് സമയം ഫോണോടൊക്കെ കളിച്ച് ഉറങ്ങും കേട്ടോ. എന്നിട്ട് ഒരു 9 മണിയാകുമ്പോൾ എണിക്കും. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു 4:30 എല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഒരു 4 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ട് ചിപ്പിയിലെടുത്താലും മതിയാവട്ടെ. ഞാൻ ഇപ്പോൾ മാഗ്നേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ നമുക്ക്. ചിക്കൻ മാരിനേറ്റ് ഇതൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം ലോയിലിട്ട്. അപ്പോൾ ഇതിടുമ്പോൾ ചിക്കൻ കറി ആക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ചിക്കനൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഇരട്ട തക്കാളി ആയിട്ട് ഒന്നിട്ട് എടുത്തിട്ടുള്ളൂ. ഒരു തക്കാളി വേണമെന്നെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തക്കാളിയും ഒരു പകുതി ഉള്ളിയായിട്ട് എടുക്കുന്നത്. നിങ്ങൾ ആടനുസരിച്ച് എടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ബ്രീഫ് എടുത്ത് അതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിൽ ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മൾ ചില്ലി പേസ്റ്റാണ് ചേർക്കുന്നത്. പച്ചമുളക് മിക്സിയിൽ അരച്ചതാണ് ചേർക്കുന്നത്. ഇത് 3 ചേർക്കാണ്. നിങ്ങൾക്ക് പച്ചമുളക് അരച്ചതില്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കും. ഞാനൊരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരു 5-6 സാൻഡ്വിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആളെ അനുസരിച്ച് സവാള ഇടാം. അപ്പോൾ ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആ ഉള്ളി മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഒന്ന് ചിപ്പി എടുക്കാം. നിങ്ങൾക്ക് വേണം മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ചോപ്പറിലോ ഇടാം കേട്ടോ. ചോപ്പറിൽ ഞാൻ കൈ കൊണ്ട് തന്നെ കുറച്ച് വലിയ പീസായിട്ട് ചിപ്പി എടുത്തതാട്ടോ. അതെങ്കിൽ നമുക്ക് അടിക്കാൻ കിട്ടുമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടംപോലെ നിങ്ങൾ ചെയ്യാം കേട്ടോ.
നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തക്കാളി ഇട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ ഒരു തക്കാളീൻ്റെ ഒരു പച്ചമണക്ക് മാറാനാട്ടോ. അപ്പം അതിലേക്ക് 2 സ്പൂൺ വെള്ളം ഒഴിച്ച് അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിടെ ഉമ്മ ഗോളി വജക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ചേർക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ മസാലയൊക്കെ അതിൽ പൊടിച്ചൊരു ടേസ്റ്റ് ഇട്ടില്ല. അപ്പോൾ അതിലേക്ക് ചിക്കൻ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കോൺ വേണം. പിന്നെ ചീസ് എടുത്തിട്ടുണ്ട്, മൊസറല്ല ചീസാണ്. പിന്നെ ബ്രെഡ് എടുത്ത് പിന്നെ എത്ര ആളാണുള്ള അത്ര ബ്രെഡ് എടുക്കാണ്ട്. അതിന് ഇപ്പോൾ ഇവിടെ 3 ആളേ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അനുസരിച്ച് മസാലേൻ്റെ അനുസരിച്ചിട്ടാണ് കേട്ടോ ബ്രെഡ് എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ആ ഒരു ബ്രെഡിലേക്ക് കുറച്ച് മസാല വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം പ്രസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് എല്ലാവർക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കോൺ ഇടാം കുറച്ച്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മൊസറല്ല ചീസും കൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ബ്രെഡ് നമുക്ക് അതിൻ്റെ ഒരു ബ്രെഡ് എടുത്ത് അമർത്തി കൊടുക്കാം. പിന്നെ കുറച്ച് സോസ് ആക്കി കൊടുക്കാം കേട്ടോ. അതൊക്കെ പറയാൻ മറന്നു പോയിക്കാം. പിന്നെ വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സോസോ മയോണീസോ ചേർത്തോ ഞാൻ സോസ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഫുള്ള് ചെയ്തെടുക്കട്ടെ. ഞാൻ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പുഡിങ് തയ്യാറാക്കേണ്ട കാരാമൽ പുഡിങ്ങാണ്. അതിൻ്റെ മിക്സ് പൗഡർ വാങ്ങാൻ കിട്ടും കേട്ടോ ഷോപ്പിലെല്ലാം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാനൊരു കൊട്ട പാലെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു മിക്സ് പൗഡർ നമുക്കൊരു കുറച്ച് പാലിലേക്ക് മിക്സ് ചെയ്തിട്ട് ആ ഒരു പാലിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കട്ട വെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നല്ലോണം കുറുക്കി തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ ഫാനിൻ്റെ അടുത്ത്. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിവിടെ 2 ബൗളിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ സാൻഡ്വിച്ച് നമുക്ക് ടോസ്റ്ററിൽ വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വേണം ഫ്രൈ പാനിലൊക്കെ ടോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ ഉമ്മാൻ്റെ വത്തക്ക റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ദോശയും ഉമ്മ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഗോളി ബജിക്ക് ഉമ്മ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുഡിങ്ങൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ കാരമൽ നമുക്ക് അതിൻ്റെ ആ പൗഡറിൽ തന്നെ കിട്ടും. അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ എല്ലാ സംഭവം റെഡി ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാൻഡ്വിച്ച് ഉണ്ട്, പിന്നെ ഉമ്മാൻ്റെ ഗോളി ബജിയും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നോമ്പ് കൊടുക്കുകയാണ്. ഒരു 8:50 നമ്മൾ ഫുഡ് കഴിക്കും കേട്ടോ. അപ്പം ചിക്കൻ കറിയും ദോശ ഇട്ടുള്ളത് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടെ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.